Gas it up! Gas it up! Gas it up! മധ്യപ്രദേശിലെ സാഗർ രൂപതയുടെ പരിധിയിലുള്ള ഗഞ്ച് ബസോദ ക്യാമ്പസിലെ സെന്റ് ജോസഫ് സ്കൂൾ ആക്രമിച്ച് തീവ്ര ഹിന്ദുത്വവാദികൾ. ഇന്നലെ ഉച്ചയോടെ ഇരച്ചെത്തിയ തീവ്ര ഹിന്ദുത്വവാദികൾ മറ്റു പ്രകോപനങ്ങളൊന്നുമില്ലാതെ സ്കൂൾ അടിച്ചു തകർക്കുകയായിരുന്നു. സ്കൂളിലെ വിദ്യാർത്ഥികളെ ക്രിസ്ത്യാനികളാക്കി പരിവർത്തനം ചെയ്യുന്നുവെന്ന് പ്രാദേശിക യൂട്യൂബ് ചാനൽ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തയ്ക്ക് പിന്നാലെയാണ് ജയ് ശ്രീറാംപിളിയോടെ സ്കൂൾ ക്യാമ്പസിൽ അതിക്രമിച്ചു കയറിയ തീവ്ര ഹിന്ദുത്വവാദികൾ ആക്രമണം അഴിച്ചുവിട്ടത്. സ്കൂൾ ഗേറ്റിന്റെ പൂട്ട് തകർത്താണ് അക്രമികൾ സ്കൂൾ ക്യാമ്പസിലേക്ക് പ്രവേശിച്ചത്. ക്രൈസ്തവർക്കും സ്കൂൾ അധികൃതർക്കുമെതിരെ ഹിന്ദുത്വവാദികൾ ആക്രോശിച്ചു. സ്കൂളിന് നേരെ കല്ലെറിയുകയും ജനാലച്ചില്ലുകൾ വാഹനങ്ങളും അടിച്ചു തകർക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 31 സെന്റ് ജോസഫ് ഗഞ്ച് ബസോദ ഇടവകയിലെ കത്തോലിക്ക കുട്ടികൾക്കായി പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ബിഷപ്പിനും ഇടവക വൈദികനുമൊപ്പം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ രൂപതയുടെ പ്രതിമാസ ഇ മാഗസിനായ സാഗർ വോയിസിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നാൽ ആയുധ് എന്ന യൂട്യൂബ് ചാനലിൽ ഈ ഫോട്ടോ സ്കൂളിലെ ഹിന്ദുക്കുട്ടികളുടെ മതം മാറ്റമാണെന്ന് വ്യാജാരോപണം ഉന്നയിച്ച് അവതരിപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രൂപതാധികാരികൾ കളക്ടറെയും പോലീസ് സൂപ്രണ്ടിനെയും സമീപിച്ചപ്പോൾ പോലീസ് സംരക്ഷണം വാഗ്ദാനം ചെയ്തെങ്കിലും ഇന്നലെ ഉണ്ടായ ആക്രമണം തടയാനായില്ല. സംഭവം അതീവ ഗുരുതരമാണെന്നും അക്രമികളെ ഉടൻ നിയമനടപടികൾക്ക് മുന്നിലെത്തിക്കണമെന്നും സാഗർ രൂപതയുടെ PRO ഫാദർ സാബു പുത്തൻപുരയ്ക്കിൽ ആവശ്യപ്പെട്ടു. അതേസമയം ഭാരതത്തിൽ തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്കും ക്രിസ്തീയ നേതൃത്വത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണം നടത്തുന്നത് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് മധ്യപ്രദേശിലെ ഇന്നലത്തെ സംഭവം. ഓക്സ് ന്യൂസ് ബ്യൂറോ, സാഗർ.